കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഗംഭീര വിഭവമാണല്ലേ പുളിയിഞ്ചി. അതൊരു പ്രത്യേക രീതിയിൽ തയ്യാറാക്കിയാലോ? അതിനായി പുളി കുറഞ്ഞതും 1 മണിക്കൂറെങ്കിലും കുതിർക്കണം. അതിൽ കൂടുതൽ നേരവുമാകാം. പിന്നെ വേണ്ടത് ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയുമാണ്. ഇവിടെ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ചീനമുളകാണ്. ഏത് മുളക് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. പിന്നീട് വേണ്ടത് കുറച്ച് അരി വറുത്ത് പൊടിച്ചെടുക്കണം. അതുപോലെ കുറച്ച് എള്ളും ഇതുപോലെ വറുത്തെടുക്കുക. വറുത്ത് പൊടിച്ചു മാറ്റുക. അതിൽ കുറച്ച് വറുത്ത എള്ള് മാറ്റി വെക്കണം. ഈ പുളിയിഞ്ചിയിലെ പ്രധാന അല്ലെങ്കിൽ പ്രത്യേകമായി ഞാൻ ചേർത്ത ചേരുവ ഇതാണ് കേട്ടോ, അരി പൊടിച്ചതും എള്ള് പൊടിച്ചതും. അത് ഇതിനൊരു പ്രത്യേക രുചി തന്നെ നൽകുന്നുണ്ട്. വറുത്ത ചേരുവകൾ മാറ്റി വെച്ചതിന് ശേഷം കുതിർന്ന പുളി നന്നായി പിഴിഞ്ഞ് ഒരു മൺപാത്രത്തിലേക്ക് അരിച്ചു മാറ്റാം. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും പച്ചമുളകാണെങ്കിൽ ചെറുതായി അരിഞ്ഞ് ചേർക്കാം. ചീനമുളകാണെങ്കിൽ അതുപോലെ ഇടാം. പച്ചമുളക് നമുക്ക് അങ്ങനെ ഇടാം കേട്ടോ. അതൊക്കെ ഒരു രുചിയാണ്. എല്ലാതും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ചേരുവകൾ അടുപ്പിൽ വെച്ച് നന്നായി കുറുക്കിയെടുക്കണം. പിന്നെ മറ്റൊരു പാനിൽ കുറച്ച് ശർക്കര, 1/2 കിലോ ശർക്കര ഞാൻ ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അത് കുറച്ച് വെള്ളം കൂട്ടി നന്നായി ഉരുക്കിയെടുക്കുക. ഈ ഉരുക്കിയ ശർക്കര ഒരു അരിപ്പയിലൂടെ അരിച്ച് കുറുകിയ പുളിയുടെ ചേരുവയിലേക്ക് ചേർക്കുക. ഈ കൂട്ട് ഒരു 15 മിനിറ്റോളം തിളപ്പിക്കണം. ഒരു ചെറുതായി കുറുക്കിയ പാകമാവണം. നന്നായി കുറുകണ്ട, കാരണം ഇതിലേക്ക് ഇനിയും നമുക്ക് ചേരുവകൾ ചേർക്കാനുണ്ട്. നമ്മൾ മാറ്റിവെച്ച അരിമണി പൊടിച്ചതും എള്ള് പൊടിച്ചതും ചേർക്കേണ്ട സമയമായി. കട്ട പിടിക്കാതെ നന്നായി ഇളക്കി ഈ പൊടികൾ യോജിപ്പിച്ച് ചേർത്തുക. അതുപോലെ തന്നെ നമ്മൾ എള്ള് വറുത്തതും ഇതിന് കൂടെ തന്നെ ചേർക്കണം. 1 മിനിറ്റോളം ഇത് തിളച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് ഒരു പിടി കറിവേപ്പില അതിലേക്ക് താഴ്ത്തി വെക്കണം. ഇനി കുറച്ച് അലങ്കാരമാകാം. വെളിച്ചെണ്ണയിൽ കടുകും മുളകും കറിവേപ്പിലയും പൊട്ടിച്ച് ചേർത്ത് പുളിയിഞ്ചിയുടെ മുകളിലേക്ക് ഒഴിക്കുക. തണുത്തതിന് ശേഷം നല്ല ഗ്ലാസ് ജാറിലേക്ക് ഒഴിച്ചു വെക്കാം. നല്ല രുചികരമായ പുളിയിഞ്ചി റെഡിയാണ്. എല്ലാവരും ഈ എരിവും പുളിയും ഉപ്പും മധുരവും കൂടി ചേർന്ന വിശിഷ്ടമായ വിഭവം ഉണ്ടാക്കി നോക്കണേ. താങ്ക് യു.